ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഇഫ്താർ സ്പെഷ്യൽ സ്നാക്കാണ്. ഉരുളക്കിഴങ്ങും ബ്രെഡും കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഈസി സ്നാക്ക് കൂടിയാണിത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചൂടായ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് ഇതുപോലെ ചെറുതായി വട്ടത്തിൽ മുറിച്ചതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ഉള്ളി ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പൊടികളുടെ പച്ചമണക്ക് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് പാത്രത്തിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലൊരു ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ഗ്ലാസ്സോ അടപ്പോ എന്തെങ്കിലും എടുത്തിട്ട് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കിട്ടും. ഇനി ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് ചൂടാറി വന്നതിന് ശേഷം അതിൽ നിന്ന് ഉരുള എടുത്തിട്ട് നമ്മൾ നേരത്തെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. അധികം സൈഡിലേക്ക് ആവാതെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് വേറൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ഇതുപോലെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ ബാറ്ററിൽ ഇതിൻ്റെ സൈഡ് മാത്രം ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് ഇട്ടിട്ട് ഒന്ന് പൊതിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഇവിടെ ഒന്ന് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം ഇട്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. തീ കുറച്ച് വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ സ്നാക്ക് നന്നായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഇത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയും കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഫ്താർ സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു ഈസി സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.